ഓക്കെ. അപ്പം ഇന്നലെ ഞാൻ ടൈപ്സ് ഓഫ് വേപ്പർ കംപ്രഷൻ സൈക്കിൾസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേപ്പർ കംപ്രഷൻ സൈക്കിൾസിനകത്ത് നമുക്കൊരു 5 ടൈപ്പ് വേപ്പർ കംപ്രഷൻ സിസ്റ്റംസാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിനകത്ത് ഒരെണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൈക്കിൾ വിത്ത് ഡ്രൈ സാച്ചുറേറ്റഡ് വേപ്പർ ആഫ്റ്റർ കംപ്രഷൻ. അപ്പം നിങ്ങളത് വീട്ടിൽ അത് ചെക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. പി എച്ച് ഡയഗ്രത്തിൻ്റെ ബേസ് ചെയ്ത് പി എച്ച് ഡയഗ്രം ടി എസ് ഡയഗ്രത്തിൻ്റെ ബേസ് ചെയ്താണ് നമ്മൾ ആ ഒരു ഫാക്ടേഴ്സ്, അതായത് കംപ്രഷൻ ഡ്രൈ ആണോ, വെറ്റ് കംപ്രഷൻ ആണോ, സൂപ്പർ ഹീറ്റഡ് ആണോ, ദെൻ ആഫ്റ്റർ സൂപ്പർ ഹീറ്റഡ് ആണോ, അതോ ബിഫോർ സൂപ്പർ ഹീറ്റഡ് ആണോ, ദെൻ സബ് കൂളിംഗ് ആണോ, ഇതെല്ലാം നോക്കുന്നത് ആ ടി എസ് ഡയഗ്രത്തിനാണ് അതിൻ്റെ ചേഞ്ചസ് വരുന്നത്. സോ ഒബ്വിയസ്ലി ഈ ഒരു 5 രീതിയിലും പാരാമീറ്റേഴ്സ് മാറുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലുള്ള കംപ്രഷൻ പ്രോസസ്സാണോ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പ്രോസസ്സാണോ നമുക്ക് സെലക്ട് ചെയ്യുന്നത്, അതിനെ ബേസ് ചെയ്ത് നമ്മളുടെ COPക്ക് അത് വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 5 കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഡയഗ്രാമുകൾ ചെയ്യുന്ന സമയത്ത്, വൺസ് പ്രോബ്ലം ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് പറയുന്നതെന്ന് പറയുന്നത് സൈക്കിൾ വിത്ത് ഡ്രൈ സാച്ചുറേറ്റഡ് കംപ്രഷൻ അങ്ങനെയുള്ള രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് when the vapor is dry and the ഹലോ കുറച്ച് സെക്ഷൻ കാണുന്നില്ല സർ. പിപിടി സൂം ആയിരിക്കുന്നുണ്ട്. സൂം ചെയ്തിട്ടിരിക്കുക. സൂം ചെയ്തിട്ടുണ്ടല്ലോ, നോക്കട്ടെ ഒരു നിമിഷം. ഇപ്പോഴോ? സർ മേളത്തെ സെക്ഷൻ ഒന്നും കാണുന്നില്ല, കുറച്ച് ഭാഗം കാണുന്നില്ല. ഇപ്പോൾ കാണുന്നുണ്ടോ? ഇല്ല സർ, ഇവിടുന്ന് വിത്ത് ഡ്രൈ സാച്ചുറേറ്റഡ് തൊട്ടാ കാണുന്നത്. ഫുൾ സ്ക്രീൻ കാണുന്നില്ല? ഫുൾ സ്ക്രീനായിട്ട് കാണുന്നില്ല. ഒരു നിമിഷം. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു സൈക്കിൾ വിത്ത് ഡ്രൈ സാച്ചുറേറ്റഡ് വേപ്പർ ആഫ്റ്റർ കംപ്രഷൻ. സോ ഞാൻ അത് ജസ്റ്റ് ഒന്നും കൂടെ റിവൈസ് ചെയ്യണം എന്താണെന്നുള്ളത്. അപ്പം റിമൈൻഡ് ചെയ്യത്രേ ഉള്ളൂ, അതായത് വേപ്പർ ഈസ് ഡ്രൈ ആൻഡ് സാച്ചുറേറ്റഡ് അറ്റ് ദ എൻഡ് ഓഫ് ദ കംപ്രഷൻ. അപ്പം കംപ്രഷൻ കഴിഞ്ഞ് വരുന്ന പോയിന്റ് ഏതാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ടി എസ് ഡയഗ്രം ഉണ്ട്, PH ഡയഗ്രം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് PH ഡയഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ദിസ് ഇസ് ദ PH ഡയഗ്രാം. PH ഡയഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്രഷൻ എന്ന് പറയുന്ന പോയിന്റ് 1 to 2 ആണ് വരുന്നത്. ഐസെൻട്രോപിക് കംപ്രഷൻ പ്രോസസ്സാണ് നടക്കുന്നത്. ഈ ഒരു കംപ്രഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് വേപ്പർ ഈസ് ഡ്രൈ ആൻഡ് സാച്ചുറേറ്റഡ് അറ്റ് ദ എൻഡ് ഓഫ് ദ കംപ്രഷൻ. സോ എൻഡ് ഓഫ് ദ കംപ്രഷൻ എന്ന് പറയുന്നത് 2 എന്ന് പറയുന്ന പോയിന്റ്, ഇവിടെ വരുന്നതും 2 എന്ന് പറയുന്ന പോയിന്റാണ്. അപ്പം ഇവിടെ എന്ന് പറയുന്നത് ഈ ഡോമിനകത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഡോമിനകത്ത് എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ പോയിന്റിൻ്റെ റൈറ്റ് സൈഡിലോട്ട് എന്ന് പറയുന്നത് സാച്ചുറേറ്റഡ് വേപ്പർ ലൈനും, ക്രിട്ടിക്കൽ പോയിന്റിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് എന്ന് പറയുന്നത് സാച്ചുറേറ്റഡ് ലിക്വിഡ് ലൈനും ആയിരിക്കും. സാച്ചുറേറ്റഡ് ലിക്വിഡ് ലൈൻ എന്ന് പറയുന്നത് 100% ലിക്വിഡ് തന്നെയായിരിക്കും. സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൽ 100% സബ്സ്റ്റൻസ് വേപ്പർ ഫോമിൽ തന്നെ ആയിരിക്കും അവൈലബിൾ ആവുന്നത്. ഇനി പക്ഷേ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, സാച്ചുറേറ്റഡ് ലിക്വിഡ് ലൈൻ 100% ലിക്വിഡ് ആണെന്ന് ഞാൻ പറയുന്ന സമയത്ത് കൂടിയും സബ് കൂൾഡ് കണ്ടീഷൻ, അതായത് സാച്ചുറേറ്റഡ് ലൈനിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ ഈ റീജിയനിൽ എന്ന് പറയുന്നതും 100% ലിക്വിഡ് തന്നെയാണ്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ് കൂൾഡ് ആണ്. സബ് കൂൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉടനെ ഒന്നും എന്തായി മാറില്ല, വേപ്പർ ഫോർമേഷൻ നടക്കില്ല. അതാണ് സബ് കൂൾഡ് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഈ സാച്ചുറേറ്റഡ് ലിക്വിഡ് ലൈന് വരുമ്പോഴത്തേക്കും സാച്ചുറേറ്റഡ് ലിക്വിഡ് അതിൻ്റെ സാച്ചുറേറ്റഡ് കണ്ടീഷനിൽ നിൽക്കുകയാണ്. അതിനകത്ത് ഒരു ഫർദർ ഹീറ്റ് അഡീഷൻ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് വേപ്പർ ഫോം ചെയ്യും, അല്ലെങ്കിൽ അടുത്ത റീജിയനിലേക്ക് കയറും. അടുത്ത റീജിയൻ എന്ന് പറയുന്നത് എന്താണ്, അവിടെ ലിക്വിഡും ഉണ്ട് വേപ്പറും ഉണ്ട്. റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുന്ന പോകുന്നതിനനുസരിച്ച് വേപ്പറിൻ്റെ ക്വാണ്ടിറ്റി കൂടുകയും ലിക്വിഡിൻ്റെ ക്വാണ്ടിറ്റി കുറയുകയും ചെയ്യും. അതാണ് ആ ഒരു ഫേസ് കൺവേർഷൻ ഇവിടെ നടക്കുന്നത്. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഹീറ്റിനനുസരിച്ച് വേപ്പർ കണ്ടൻറ്റ് കൂടി ആ സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിലെത്തി കഴിയുമ്പോഴത്തേക്കും 100% എന്ത് കൺവേർഷൻ നടക്കും, ലിക്വിഡ് ടു വേപ്പർ കൺവേർഷൻ നടക്കും. അവിടെ നമുക്ക് കംപ്ലീറ്റും 100% എന്തായിരിക്കും അവൈലബിൾ ആവുന്നത്, വേപ്പർ ഫോമിലായിരിക്കും അവൈലബിൾ ആവുന്നത്. ഇനി റൈറ്റ് സൈഡിലോട്ട് പിന്നെയും ഫർദർ ഹീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് പോകും, അവിടെയും 100% വേപ്പർ തന്നെയാണ്. പക്ഷേ കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഹീറ്റഡ് ആണ്.
സൂപ്പർ ഹീറ്റഡ് വേപ്പർ ആയിരിക്കും അവിടെ ഉള്ളത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അതിനകത്തുനിന്ന് കുറച്ച് ഹീറ്റൊക്കെ പോയി കഴിഞ്ഞാലും ഉടനെ എന്തായി മാറില്ല, അതിനകത്ത് ഡ്രോപ്ലെറ്റ്സ് ഫോം ചെയ്തില്ല, അല്ലെങ്കിൽ ലിക്വിഡ് ഫോം ചെയ്തില്ല. പക്ഷേ സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൽ നിൽക്കുന്ന ഒരു സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ഫ്ലൂയിഡ് അതിനകത്തുനിന്ന് ഹീറ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും, കണ്ടൻസേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അതാണ് ഈ ലൈൻ 2 to 3 എന്ന് പറയുന്ന കണ്ടൻസേഷൻ എന്ന് പറയുന്ന ലൈനാണ്. അപ്പം 2-ൽ നിന്നും കുറച്ച് ഹീറ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് കണ്ടൻസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് തന്നെ എന്താണ്, ഹീറ്റ് റിമൂവ് ചെയ്യുന്ന പ്രോസസ്സാണ്. ഒരു കൂളിംഗ് മീഡിയം വെച്ചിട്ട് ഞാൻ ഹീറ്റ് റിമൂവ് ചെയ്യുകയാണ്. അപ്പം എന്ത് ചെയ്യും, ഉടനെ അത് ലെഫ്റ്റ് സൈഡിലേക്ക് റീച്ച് ചെയ്യാൻ തുടങ്ങും, മൂവ് ചെയ്യാൻ തുടങ്ങും. എന്ന് വെച്ചാൽ കണ്ടൻസേഷൻ സ്റ്റാർട്ട് ചെയ്യും, മീൻസ് ലിക്വിഡ് ഫോം ചെയ്യാൻ തുടങ്ങും. ഇനി 3-ൽ എത്തി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് എന്തായി മാറും, ലിക്വിഡായി മാറും. അതാണ് നമ്മുടെ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇനി 1 to 2 എന്ന് പറയുന്ന പോയിന്റ് ആണ് നമ്മളിവിടെ കംപ്രഷൻ. ഇതിനെ ബേസ് ചെയ്താണ് നമ്മളിവിടെ പഠിക്കുന്നത്. 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആഫ്റ്റർ കംപ്രഷൻ ഡ്രൈ ആൻഡ് സാച്ചുറേറ്റഡ് ആണെങ്കിൽ വാട്ട് ഹാപ്പൻസ് ഈസ്, എപ്പോഴും കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന പറയുന്നത് വെറ്റ് റീജിയനിൽ നിന്നായിരിക്കും. ഇതാണ് നമ്മുടെ പോയിന്റ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കംപ്രഷൻ അറ്റ് ദ എൻഡ് ഓഫ് ദ കംപ്രഷൻ ദ റെഫ്രിജറൻറ്റ് ഈസ് ഡ്രൈ സാച്ചുറേറ്റഡ് ആണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും വെറ്റ് റീജിയനിലായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്രസറിനകത്ത് ലിക്വിഡ് പ്ലസ് വേപ്പർ കയറുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് 2 എന്ന് പറയുന്ന പോയിന്റിലെത്തും. ഇവിടെ എന്താണ്, ഐസെൻട്രോപിക് കംപ്രഷനാണ് 1 to 2 എന്ന് പറയുന്നത്. നേരെ 2 എന്ന് റെക്കോർഡിംഗ് ഓണല്ലോ സാർ? റെക്കോർഡിംഗ് ഓണോ? ഞാൻ ഇതിപ്പം യൂസിട്ടില്ല, അല്ലാതെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ തന്നോളൂ. ഓക്കെ സാർ. ഓക്കെ, അപ്പം ഇതിനകത്ത് 1 എന്ന് പറയുന്ന പോയിന്റ് എന്ന് പറയുന്നത് എപ്പോഴും വെറ്റ് റീജിയനിൽ നിന്ന് കിടക്കുന്നതായിരിക്കും. എന്ന് വെച്ചാൽ അവിടെ ലിക്വിഡിൻ്റെയും വേപ്പറിൻ്റെയും പ്രസൻസ് ഉണ്ടായിരിക്കും. ഇനി 2 എന്ന് പറയുന്ന പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് കംപ്ലീറ്റ് വേപ്പറായി മാറി. പക്ഷേ കണ്ടൻസേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഹീറ്റ് റിമൂവ് ചെയ്യും, അല്ലെങ്കിൽ ഹീറ്റ് റിമൂവ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ എന്ത് സംഭവിക്കും, കണ്ടൻസേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഇവിടുത്തെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, സപ്പോസ് സൂപ്പർ ഹീറ്റഡ് റീജിയനിലേക്ക് പോയി കഴിഞ്ഞാൽ 2 ഇവിടെയാണ് വരുന്നതെങ്കിൽ ഞാൻ ഇവിടുന്ന് കൂൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാലും കുറച്ച് ദൂരം പാസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ എവിടെ കയറത്തുള്ളൂ, ഈ പറയുന്ന ലിക്വിഡ് പേപ്പർ ഡോമിനുള്ളിൽ കയറത്തുള്ളൂ. അതുവരെയും എന്ത് ചെയ്യും, സെൻസിബിൾ ഹീറ്റ് റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ മീൻസ് ടെമ്പറേച്ചർ റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമല്ല. എനിക്ക് ചെറിയ സ്മോളർ ക്വാണ്ടിറ്റിയുള്ള കണ്ടൻസർ ഒക്കെ യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കണ്ടൻസറിനകത്തോടെ യൂസ് ചെയ്യുന്ന ലിക്വിഡിൻ്റെ ഫ്ലോ റേറ്റ് ഒക്കെ വളരെ കുറച്ച് മതി. അങ്ങനെയൊക്കെ കുറേ അഡ്വാൻറ്റേജാണ് നമുക്ക് ഈ ഒരു വേപ്പർ കംപ്രഷൻ ഡ്രൈ സാച്ചുറേറ്റഡ് ആണെങ്കിൽ ഉണ്ടാകുന്ന ഗുണം എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ അവിടെ വരുന്ന സമയത്ത് എപ്പോഴും ഫോളോ ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ 4 എന്ന് പറയുന്നത് 4 to 1 എന്ന് പറയുന്ന പോയിന്റ് എപ്പോഴും റെഫ്രിജറേഷൻ എഫക്റ്റാണ്. റെഫ്രിജറേഷൻ എഫക്റ്റാണ് നമുക്ക് ഈ 4 to 1 എന്ന് പറയുന്ന പ്രോസസ്സ് ഇവാപ്പറേറ്ററിൽ നടക്കുന്നത്. ഇവിടെയാണ് നമുക്ക് ഡിസൈഡ് എഫക്റ്റ് കിട്ടുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എൻ്റയർ പ്രോസസ്സ് ചെയ്യുന്നത്. ഈ ഡിസൈഡ് എഫക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലെങ്ത് എത്രത്തോളം കൂടുന്നു അത്രത്തോളം നമുക്ക് റെഫ്രിജറേഷൻ എഫക്റ്റ് കൂടും. അതാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ COP കൂടുകയും ചെയ്യും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ COP എന്ന് പറയുന്നത് റെഫ്രിജറേഷൻ എഫക്റ്റ് ഡിവൈഡഡ് ബൈ വർക്ക് ഡൺ ആണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം വർക്ക് ഡൺ കുറയ്ക്കുന്നോ അല്ലെങ്കിൽ എത്രത്തോളം നമ്മുടെ റെഫ്രിജറേഷൻ എഫക്റ്റ് കൂട്ടുന്നോ അതിനനുസരിച്ച് നമ്മുടെ പെർഫോമൻസും കൂടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട നമ്മളിതൊക്കെ എന്തിനാണ് പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോബ്ലംസ് വരുന്ന സമയത്ത് ആ പ്രോബ്ലത്തിനകത്ത് അവർ പറയത്തേ ഉള്ളൂ ദ വേപ്പർ ഈസ് ഡ്രൈ സാച്ചുറേറ്റഡ് അറ്റ് ദ എൻഡ് ഓഫ് ദ കംപ്രഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വരയ്ക്കേണ്ട ഡയഗ്രാം ഇങ്ങനെ ആയിരിക്കണം, ഇതായിരിക്കണം നിങ്ങൾ വരയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് തന്നെ ബേസ് ചെയ്ത് ബാക്കി എല്ലാ ഇക്വേഷൻസും സെയിം തന്നെയാണ്. റെഫ്രിജറേഷൻ എഫക്റ്റ് ഡിവൈഡഡ് ബൈ വർക്ക് ഡൺ ആണ്. റെഫ്രിജറേഷൻ എഫക്റ്റ് എന്ന് പറയുന്നത് H1 - H4 ആണ്. ദെൻ ഡിവൈഡഡ് ബൈ വർക്ക് ഡൺ എന്ന് പറയുന്നത് H2 - H1 ആണ്. ഇവിടെ ഐസെൻതാൽപിക് എക്സ്പാൻഷൻ പ്രോസസ്സ് ആയതുകൊണ്ട് 3ഉം 4ഉം സെയിം തന്നെയാണ്. അവിടെ അവർ HF3 എന്ന് പറഞ്ഞെടുക്കുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലിക്വിഡ് പ്ലസ് വേപ്പർ രീതിയാണ് വരുന്നത്. അപ്പം നമുക്ക് ഒരു റെഫ്രിജറേഷൻ ടേബിൾ ആവശ്യമുണ്ട്. കാര്യം നമ്മൾ സ്റ്റീം ടേബിൾ യൂസ് ചെയ്ത പോലെ തന്നെ നമുക്കൊരു റെഫ്രിജറേഷൻ ടേബിൾ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ റെഫ്രിജറൻറ്റിൻ്റെയും പ്രോപ്പർട്ടീസ് പറയാം, അല്ലെങ്കിൽ റെഫ്രിജറൻറ്റ് ഏതാണെന്ന് പറയുമ്പോൾ ഓരോ റെഫ്രിജറൻറ്റിനും ഇതേപോലെ pH ഡയഗ്രാംസും ഉണ്ടാകും. ആ pH ഡയഗ്രാം എടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ HF3 കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളത് ഒരു റെഫ്രിജറേഷൻ റെഫ്രിജറേഷൻ്റെ ഒരു ടേബിൾ മേടിക്കണം, റെഫ്രിജറേഷൻ ടേബിൾ മേടിക്കണം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ ഗ്രൂപ്പിനകത്ത് ഇട്ടേക്കാം. ക്ലിയർ ആണല്ലോ, റെഫ്രിജറേഷൻ എഫക്റ്റ് കിട്ടി. ദെൻ അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെൻ ദ വേപ്പർ ഈസ് സൂപ്പർ ഹീറ്റഡ് ആഫ്റ്റർ കംപ്രഷൻ. അപ്പം സൂപ്പർ ഹീറ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായി മാറി, റീജിയൻ വെളിയിലേക്ക് പോയി, ഡോമിൻ്റെ റൈറ്റ് സൈഡിലേക്ക് പോയി. അപ്പം ആ സമയത്ത് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഈ പോയിന്റിൽ നിന്ന് നമുക്ക് കംപ്രസ് ചെയ്ത് നമുക്കൊരു സൂപ്പർ ഹീറ്ററിലെത്താം.
ഈ പോയിന്റിൽ നിന്ന് സാച്ചുറേറ്റഡ് കണ്ടീഷനിൽ നിന്നും സൂപ്പർ ഹീറ്ററിലെത്തുക. ഓക്കെ, അപ്പം നമ്മൾ വെൻ ദ വേപ്പർ ഈസ് സൂപ്പർ ഹീറ്റഡ് ആഫ്റ്റർ കംപ്രഷൻ ഓർ ഡ്രൈ കംപ്രഷൻ എന്നവർ സ്പെസിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇറ്റ് ഈസ് സ്റ്റാർട്ടിങ് ഫ്രം ഡ്രൈ സാച്ചുറേറ്റഡ് വേപ്പർ ലൈൻ. ഓക്കെ, അത് മനസ്സിലുണ്ടായിരിക്കണം. ഇത് അവർ സ്പെസിഫൈ ചെയ്യും എവിടെ നിന്നാണ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളതും കൂടെ പറയും. വെറ്റ് കംപ്രഷൻ റീച്ചസ് ടു സൂപ്പർ ഹീറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ഡോമിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും, ഈ ഒരു റീജിയനിൽ ഡോമിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുന്നത്, കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതും തീരുന്നത് എവിടെയായിരിക്കും, സൂപ്പർ ഹീറ്റർ റീജിയനിലായിരിക്കും. ഡ്രൈ കംപ്രഷനാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സൂപ്പർ ഹീറ്ററിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ സാച്ചുറേറ്റഡ് ലൈനിൽ നിന്ന് ആയിരിക്കും കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കംപ്രഷൻ സൂപ്പർ ഹീറ്റഡ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നതും സൂപ്പർ ഹീറ്റർ റീജിയനിൽ നിന്നായിരിക്കും, എൻഡ് ചെയ്യുന്നതും സൂപ്പർ ഹീറ്റർ റീജിയനിലായിരിക്കും. ഓക്കെ, ഇപ്പോൾ സൂപ്പർ ഹീറ്റഡ് കംപ്രഷനാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ എൻഡ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി എവിടെ ആയിരിക്കും, സൂപ്പർ ഹീറ്ററിൽ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഡ്രൈ സാച്ചുറേറ്റഡ് കംപ്രഷനാണ്. അപ്പോൾ നമ്മൾ നോർമലി ഒരു PS ഡയഗ്രാം TS ഡയഗ്രാം ഒക്കെ ചോദിക്കുന്ന സമയത്ത് ഒരു വേപ്പർ കംപ്രഷൻ സിസ്റ്റത്തിൻ്റെ PS ഡയഗ്രാം വരയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ വരയ്ക്കുന്ന സാധനം ഇതാണ്. അതായത് ഡ്രൈ കംപ്രഷൻ സൂപ്പർ ഹീറ്ററിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ അസംഷൻ. ഇതിലാണ് നമ്മൾ സാധാരണ രീതിയിൽ ആര് ചോദിച്ചാലും വരച്ചു കൊടുക്കുന്ന ഒരു PS ഡയഗ്രാം, അൺലെസ് ദേ ആർ സ്പെസിഫൈഡ്. കറക്റ്റായിട്ട് ചോദിക്കണം, ഇന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ PS ഡയഗ്രാം TS ഡയഗ്രാം മാറ്റും. ഇനി ഇവിടെ സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 to 2 എന്ന് പറയുന്നത് നമുക്കറിയാം ഡ്രൈ കംപ്രഷനാണ്. അതായത് സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൽ നിന്ന് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുന്നത് സൂപ്പർ ഹീറ്റർ റീജിയനിലാണ്. ഇവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് T2 ആണ്. സൂപ്പർ ഹീറ്റർ റീജിയനിൽ നിൽക്കുകയാണ്. പ്രഷർ എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ പ്രഷറാണ്. ഇനി ഇവിടെ നിന്ന് കണ്ടൻസേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സൂപ്പർ ഹീറ്റർ റീജിയനിൽ നിൽക്കുന്ന നമുക്കറിയാം, സൂപ്പർ ഹീറ്റർ റീജിയനിൽ ഒരു സബ്സ്റ്റൻസ് നിന്ന് കഴിഞ്ഞാൽ അവിടെ കണ്ടൻസേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്താൽ അല്ലെങ്കിൽ അതിൽ നിന്ന് ഹീറ്റ് റിമൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെയൊന്നും അതെന്താവില്ല, ലിക്വിഡ് ആവില്ല. അത് നേരത്തെ ഞാൻ പറഞ്ഞു. എന്ത് ചെയ്യും, അതിൻ്റെ സെൻസിബിൾ ഹീറ്റ് കുറച്ച് അത് എപ്പോഴാണോ സാച്ചുറേറ്റഡ് ലൈനിലെത്തുന്നത് അതിനുശേഷം മാത്രമേ അത് ലേറ്റൻറ്റ് ഹീറ്റ് റിജക്റ്റ് ചെയ്യാൻ തുടങ്ങത്തുള്ളൂ. അപ്പം 2 മുതൽ 2' വരെ അതിൻ്റെ സെൻസിബിൾ ഹീറ്റ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം കണ്ടൻസറിനകത്ത് ഫ്ലൂയിഡ് റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും തന്നെ, അതായത് കണ്ടൻസറിനകത്തൂടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് എന്ത് സംഭവിക്കുന്നത്, ലിക്വിഡ് ഫോർമേഷൻ നടക്കുന്നില്ല. തുടക്കം എന്ത് സംഭവിക്കുന്നുള്ളൂ, അത് വേപ്പർ തന്നെ ആയിരിക്കും കുറച്ച് ദൂരവും. ആ സമയത്ത് എന്ത് ചെയ്യും, ആ കൂളൻ്റ് വെച്ചിട്ട് നമ്മൾ അതിൽ നിന്നുള്ള ടെമ്പറേച്ചറിനെയാണ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീൻസ് ദാറ്റ്, അല്ലെങ്കിൽ ടെമ്പറേച്ചറിനെ ഞാൻ ഡ്രോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെൻസിബിൾ ഹീറ്റ് കളഞ്ഞുകൊണ്ട് ഞാൻ അതിൻ്റെ ടെമ്പറേച്ചർ ഡ്രോപ്പ് ചെയ്ത് T2'ലെത്തും. T2'ലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ സാച്ചുറേറ്റഡ് വേപ്പർ ഡോമിൽ അത് എത്തിക്കഴിഞ്ഞു. പിന്നീട് ഞാൻ എടുക്കുന്ന ഹീറ്റ് മൊത്തം എടുത്തുകൊണ്ട് എന്ത് ചെയ്യും, റിജക്റ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും, അത് കണ്ടൻസേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ഇവിടെയാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഫർദറായിട്ട് ഒരു ടെമ്പറേച്ചറും കിട്ടും, T2 കിട്ടും, T2' കിട്ടും. അതാണ് ഇവിടെ വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷേ പ്രഷർ ഡ്രോപ്പ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ, നമ്മൾ അറിയുന്നുണ്ട് പ്രഷർ ഡ്രോപ്പ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ P2-ലുണ്ടാകുന്ന പ്രഷറും 2'ലുണ്ടാകുന്ന പ്രഷറും 3-ലുണ്ടാകുന്ന പ്രഷറും സെയിം തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് കംപ്രഷൻ സിസ്റ്റം വിത്ത് സൂപ്പർ ഹീറ്റഡ് വേപ്പർ ആഫ്റ്റർ ഡ്രൈ കംപ്രഷൻ. ക്ലിയർ ആണല്ലോ? TS ഡയഗ്രാം ഇതാണ്, PS ഡയഗ്രാം ഇതാണ്. ക്ലിയർ ആണല്ലോ ഇത്? ഓക്കെ, അപ്പം ഇതിനകത്ത് നമുക്ക് എഴുതാൻ പറ്റും എന്താണ് എൻതാൽപ്പി. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ H1 - H4 ആണ് റെഫ്രിജറേഷൻ എഫക്റ്റ്. ദെൻ കംപ്രഷൻ പ്രോസസ്സ് ആണ് വർക്ക് എന്ന് പറയുന്നത്. H2 - H1 ആണ് എന്തെന്ന് പറയുന്നത്, വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത്. സോ റെഫ്രിജറേഷൻ എഫക്റ്റ് = H1 - H4 ഡിവൈഡഡ് ബൈ H2 - H1, അല്ലെങ്കിൽ H4 = H3. അതല്ലാന്നുണ്ടെങ്കിൽ അത് വേപ്പർ ഡോമിനുള്ളിലായതുകൊണ്ട് ഞാൻ HF3, ഫ്ലൂയിഡിൻ്റെ പ്രസൻസ് ഉണ്ട്, ഫ്ലൂയിഡ് പ്ലസ് വേപ്പർ മിക്സ്ചർ ആയതുകൊണ്ട് HF3 എന്നുള്ള ടേം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ സ്പെസിഫൈഡ് ആയിരിക്കും. അതായത് ഡ്രൈനസ് ഫ്രാക്ഷനൊക്കെ ചേർത്തിട്ടാണ് അവിടെ H4 = നമുക്കറിയാം ലിക്വിഡ് പ്ലസ് ഡ്രൈനസ് ഫ്രാക്ഷൻ ഇൻറ്റു വേപ്പർ. അതാണ് നമ്മൾ കണ്ടീഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു റെഫ്രിജറേഷൻ ചാർട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഈ ഒരു ഡയഗ്രാം വരച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പോയിൻറ്റ്സ് ഡയറക്റ്റ് മെഷർ ചെയ്ത് എടുത്താൽ മാത്രം മതി. PS ഡയഗ്രത്തിനകത്ത് അവർ പറയുന്നുണ്ടാവും ഇന്ന പ്രഷർ ടു ഇന്ന പ്രഷർ എന്ന് പറയും. അപ്പോൾ 2 പ്രഷേഴ്സ് നമുക്കിവിടെ ഓൾറെഡി നോട്ട് ചെയ്യാൻ പറ്റും. ദെൻ ഡ്രൈ കംപ്രഷൻ ആണെന്നുണ്ടെങ്കിൽ ആ പോയിൻ്റ് നമുക്ക് കിട്ടും, പ്രഷർ കിട്ടും. അവിടെ നിന്ന് നമ്മൾ ഐസെൻട്രോപ്പിക് ലൈൻ വരയ്ക്കുക, നേരെ ഒരു ലൈൻ വരച്ചിടുക. കാര്യം ആ പ്രഷറിൽ മീറ്റ് ചെയ്യുന്ന പോയിൻ്റ് എടുക്കുകയാണെങ്കിൽ 2 കിട്ടി. ദെൻ അവിടെ നിന്ന് നേരെ കൊണ്ടുവരുവാണെങ്കിൽ 3 എന്ന് പറയുന്നത് സാച്ചുറേറ്റഡ് ലൈനിലെത്തുവാണെങ്കിൽ നമുക്ക് 3 എന്ന് പറയുന്ന പോയിൻ്റ് എത്തി.
അവിടെ നേരെ താഴോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 4 എന്ന് പറയുന്ന പോയിന്റ് കിട്ടും. അപ്പം ഈസിയാണ് ഇത് നമുക്ക് ഒരു പി എച്ച് ഡയഗ്രത്തിനകത്ത് പ്ലോട്ട് ചെയ്യാൻ. 2 പ്രഷർ ലിമിറ്റ്സ് മാത്രം മതി നമുക്ക് ആക്ച്വലി. ഓക്കെ, സോ റെഫ്രിജറേഷൻ എഫക്റ്റ് ഇതാണ്. ഓക്കെ, now when the vapor is wet after compression, that is wet compression. wet compression എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം കംപ്രസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്താണ്, വെറ്റാണ്. ആ സമയത്ത് എന്തായാലും ഡെഫിനറ്റ്ലി കംപ്രഷൻ വെറ്റ് കംപ്രഷൻ ആയിരിക്കും. അപ്പോൾ എന്തായിരിക്കും, കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറ്റ് റീജിയനിലാണ്, എൻഡ് ചെയ്യുന്നതും വെറ്റ് റീജിയനിലാണ്. അപ്പം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കംപ്രസ് ചെയ്ത് പുറത്ത് വരുമ്പോഴും എന്തായിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടും വേപ്പറായിട്ട് മാറിയിട്ടില്ല, അവിടെ ലിക്വിഡിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ റെഫ്രിജറേഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ആ റെഫ്രിജറേഷൻ എഫക്റ്റ് H1 - H4 എന്ന് പറയുന്ന അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് വളരെ കുറവാണ്. മീൻസ് COP വളരെ കുറവായിരിക്കും ഇവിടെ നമുക്ക്. അപ്പോൾ ഇവിടുത്തെ കണ്ടീഷൻ എന്തായിരിക്കും, കംപ്രസ് ചെയ്ത് തുടങ്ങുന്നത് ലിക്വിഡിനെയും വേപ്പറിനെയും കൂടെ ചേർത്തിട്ടായിരിക്കും കംപ്രസ് ചെയ്യുന്നത്. കംപ്രസ് ചെയ്ത് തീരുമ്പോഴും അവിടെ എന്തുണ്ടായിരിക്കും, ലിക്വിഡും വേപ്പറും ഉണ്ടായിരിക്കും. റെഫ്രിജറേഷൻ എഫക്റ്റ് എന്ന് പറയുന്നത് H1 - H4 / H2 - H1 ആണ്. H4 = HF3 ആയിരിക്കും. ഓക്കെ, ഇതാണ് when the vapor is wet after compression. Now അടുത്തെന്ന് പറയുന്നത് വേപ്പർ കംപ്രഷൻ സൈക്കിൾ വിത്ത് സൂപ്പർ ഹീറ്റഡ് വേപ്പർ ബിഫോർ കംപ്രഷൻ. അപ്പം കംപ്രസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ റെഫ്രിജറൻ്റ് എന്താണ്, സൂപ്പർ ഹീറ്റഡ് കണ്ടീഷനിലാണ്. അപ്പം പി എച്ച് ഡയഗ്രത്തിനകത്ത് വരുന്ന സമയത്ത് 1 എന്ന് പറയുന്ന പോയിൻ്റാണ് സൂപ്പർ ഹീറ്റഡ് റീജിയൻ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നിങ്ങൾ ഇതിനകത്ത് നോക്കേണ്ട, ഈ കർവ് ലൈനും നിങ്ങൾ നോക്കേണ്ട, നിങ്ങൾ സ്ട്രെയിറ്റ് ലൈനായിട്ട് തന്നെ വരച്ചിരുന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. കർവായിട്ട് തന്നെ വരയ്ക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പം ചിലതിനകത്ത് അത് കർവുണ്ട്, ചിലതിനകത്ത് സ്ട്രെയിറ്റ് ആയിട്ട് കാണിക്കുന്നു, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരച്ചു. അതല്ലാന്നുണ്ടെങ്കിൽ ഐസെൻട്രോപിക് ലൈൻസ് ഇവിടെ കർവായിട്ടാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നിങ്ങൾ വരയ്ക്കാവൂ. അതല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് ഐസെൻട്രോപിക് ലൈൻസ് കിടക്കുന്നതെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരയ്ക്കണം. ഓക്കെ, സോ സൂപ്പർ ഹീറ്റർ റീജിയൻ ആകുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത്, വേപ്പർ ലിക്വിഡ് സ്റ്റേറ്റിൽ വരുമ്പോഴത്തേക്ക് വേപ്പർ എന്ന് പറയുന്നത് ഇവിടം വരെ എത്തിയുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് സൂപ്പർ ഹീറ്റഡായി റെഫ്രിജറൻ്റ് ഒരുപാട് ഹീറ്റ് അബ്സോർവ് ചെയ്ത് വയ്ക്കുന്നു. ഇൻസാറ്റ് ഇവാപ്പറേറ്ററിൻ്റെ ലെങ്ത് കൂടുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അതൊക്കെ നമ്മളിനി ഫർദർ പഠിക്കും അടുത്തതിനകത്ത്. എന്തുകൊണ്ട് ഇങ്ങനെ സൂപ്പർ ഹീറ്റ് നടക്കുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ സബ് കൂളിംഗ് നടക്കുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ വെറ്റ് കംപ്രഷൻ നടക്കുന്നു, ഇതൊക്കെ നമ്മൾ അടുത്ത സെഷനിൽ പഠിക്കും. അപ്പോൾ ഇത് നമ്മൾ എന്താണെന്ന് ആദ്യം സ്പെസിഫൈ ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. സോ 1 to 2 എന്ന് പറയുമ്പോൾ അപ്പം വെറ്റ് കംപ്രഷൻ സൂപ്പർ ഹീറ്റഡ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എൻഡ് ചെയ്യുന്നത് സൂപ്പർ ഹീറ്റർ റീജിയനിലായിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും, നമുക്ക് അഡീഷണലായിട്ട് ഇവിടെ 2 ടെമ്പറേച്ചേഴ്സും കൂടെ കയറും. T1 കയറും, T2 കയറും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവാപ്പറേറ്ററിനകത്തൂടെ വന്ന് 1 എന്ന് പറയുന്ന പോയിന്റ് എത്തിക്കഴിയുമ്പോഴത്തേക്ക് സാച്ചുറേറ്റഡ് വേപ്പറായി. പിന്നീട് വീണ്ടും ഈ റെഫ്രിജറൻ്റ് എന്ത് ചെയ്യണം, ഹീറ്റ് അബ്സോർവ് ചെയ്യണം. ആ ഹീറ്റ് അബ്സോർവ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഇത് സൂപ്പർ ഹീറ്റഡ് വേപ്പറായി മാറും. മീൻസ് ദാറ്റ് ആ സമയത്ത് ഇതിൻ്റെ ടെമ്പറേച്ചർ ആയിരിക്കും ഇൻക്രീസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് T1 എന്ന് പറയുന്ന ഫർദർ ഒരു ടെമ്പറേച്ചർ കിട്ടുന്നത്. 1 to 2 എന്ന് പറയുന്നത് അവിടെ നിന്നുള്ള സൂപ്പർ ഹീറ്റഡ് കംപ്രഷനാണ്. അപ്പോൾ നമുക്ക് സൂപ്പർ ഹീറ്റിൽ കംപ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വർക്ക് ഇൻപുട്ടൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ COP ഇവിടെ റെഫ്രിജറേഷൻ എഫക്റ്റ് കൂടുന്നുണ്ടെങ്കിലും H1 - H4 എന്ന് പറയുന്നത് റെഫ്രിജറേഷൻ എഫക്റ്റാണ്, ലെങ്ത് കൂടി. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഹീറ്ററിലാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, റെഫ്രിജറൻറ്റിനെ കംപ്രസ് ചെയ്യുന്നത്. ആ സമയത്ത് കൊടുക്കുന്ന വർക്ക് കൂടുതലായിരിക്കും കമ്പയർ ടു ദാറ്റ് റെഫ്രിജറേഷൻ എഫക്റ്റ്. അപ്പോൾ COP കുറയാനുള്ള ചാൻസാണ് ഈ ഒരു അവസ്ഥയിൽ ഉണ്ടാകുന്നത് സാധാരണ രീതിയിൽ. ഓക്കെ, H2 എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം ആഫ്റ്റർ കംപ്രഷനായി സൂപ്പർ ഹീറ്റർ റീജിയനിലാണ്. ആ സമയത്ത് നമുക്ക് കൂളൻ്റ് എവിടെ, റെഫ്രിജറൻ്റ് എവിടെ കയറി, കണ്ടൻസറിൽ വരും. കണ്ടൻസറിനകത്തൂടെ വീണ്ടും പാസ് ചെയ്ത് പോകുന്ന സമയത്ത് അതിൻ്റെ സെൻസിബിൾ ഹീറ്റ് റിമൂവ് ചെയ്തുകൊണ്ട് അതെന്തായി മാറും, വെറ്റ് റീജിയനിലേക്ക് വരാനായിട്ടുള്ള ശ്രമം നടത്തും. ആ വെറ്റ് റീജിയനിലേക്ക് വരുമ്പോഴത്തേക്ക് അത് ഫസ്റ്റ് സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൽ വരും. അവിടെ നിന്നാണ് പിന്നീട് കൂളിംഗ് പ്രോസസ്സിൽ ലിക്വിഡ് ഫോം ചെയ്ത് വരുന്നത്. ഇതാണ് വേപ്പർ കംപ്രഷൻ സൈക്കിൾ വിത്ത് സൂപ്പർ ഹീറ്റർ. അപ്പോൾ അതിൻ്റെ COP ഡയഗ്രാമാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഇക്വേഷൻ സെയിം തന്നെയാണ്, പക്ഷേ ഡയഗ്രത്തിനകത്ത് മാത്രമാണ് ചേഞ്ചസ് വരുന്നത്. ഇനി അടുത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പർ കംപ്രഷൻ സൈക്കിൾ വിത്ത് അണ്ടർ കൂളിംഗ് ഓർ സബ് കൂളിംഗ്. അപ്പം സബ് കൂളിംഗ് എന്ന് വെച്ചാൽ ഇവിടെ കംപ്രഷൻ എന്ന് പറയുന്നത് നമുക്ക് നോർമലി തന്നെ പോകും, ഡ്രൈ കംപ്രഷൻ തന്നെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. മീൻസ് ദാറ്റ് നേരെ സാച്ചുറേറ്റഡ് വേപ്പറിനെ എടുത്ത് കംപ്രസ് ചെയ്ത് നേരെ അങ്ങ് സൂപ്പർ ഹീറ്റർ റീജിയനിലേക്ക് പോകും. അവിടെ നിന്ന് പിന്നീട് നമ്മൾ കൂൾ ചെയ്യുന്ന സമയത്ത് കണ്ടൻസറിനകത്തൂടെ പാസ് ചെയ്യുമ്പം റെഫ്രിജറൻ്റ് ആദ്യം അതിൻ്റെ ടെമ്പറേച്ചർ ഡ്രോപ്പ് ചെയ്ത് എവിടെ വരും, സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൽ വരും. അവിടെ നിന്ന് പിന്നീട്
ലേറ്റൻറ്റ് ഹീറ്റ് റിമൂവ് ചെയ്തുകൊണ്ട് അത് ലിക്വിഡ് ഫോം ചെയ്യും. ലിക്വിഡ് ഫോം ചെയ്ത് ഈ സമയത്തെല്ലാം ഇത് കണ്ടൻസറിനകത്ത് തന്നെയാണ് റെഫ്രിജറൻറ്റ്. പിന്നീട് വന്ന് അത് സാച്ചുറേറ്റഡ് ലിക്വിഡ് പോയിന്റിൽ എത്തുമ്പോഴാണ് നമ്മൾ സാധാരണ രീതിയിൽ എന്ത് ചെയ്യുന്നത്, എക്സ്പാൻഷൻ പ്രോസസ്സ് കൊടുക്കുന്നത്. പക്ഷേ ആ പ്രോസസ്സ് ആ പോയിന്റിൽ നമ്മൾ നിർത്തത്തില്ല. വീണ്ടും ഈ റെഫ്രിജറൻറ്റ് കണ്ടൻസറിൽ തന്നെ നിൽക്കാൻ നമ്മൾ പെർമിറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കണ്ടൻസറിൽ ഇവിടെ തന്നെ പാസ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടൻസറിൻ്റെ ലെങ്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ വീണ്ടും എന്ത് ചെയ്യും, ഹീറ്റ് റിമൂവ് ചെയ്തുകൊണ്ട് ടെമ്പറേച്ചർ ഡ്രോപ്പ് ചെയ്യും. ടെമ്പറേച്ചർ ഡ്രോപ്പ് ചെയ്യുമ്പോൾ അത് 3' നിന്ന് 3 എന്ന് പറയുന്ന പോയിന്റിലേക്ക് എത്തും. എന്ന് വെച്ചാൽ 3' 3 രണ്ടും 2 ആണ്. അപ്പം സബ് കൂൾഡ് കണ്ടീഷനിൽ വന്നു. ലിക്വിഡാണ്, പക്ഷേ ഒരുപാട് തണുത്തു. അവിടെ വെച്ചിട്ട് ഞാൻ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എക്സ്പാൻഷൻ കഴിഞ്ഞ് കിട്ടുന്ന പോയിന്റിൽ ലെങ്ത് കൂടുതലാണ്. സോ റെഫ്രിജറേഷൻ എഫക്റ്റ് കൂടുതലാണ്. പക്ഷേ ഞാൻ നോർമൽ കൊടുത്ത കംപ്രസറിൻ്റെ ഇൻപുട്ടും കുറവാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇതൊരു മോസ്റ്റ് എഫക്റ്റീവ് മെത്തേഡാണ്. നമുക്ക് കൂടുതൽ റെഫ്രിജറേഷൻ എഫക്റ്റ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്താൽ മതി, കണ്ടൻസറിൻ്റെ ലെങ്ത് കൂട്ടിയാൽ മതി. ആ ഒരു ഗുണമാണ് നമുക്ക് ഇവിടെ ഉണ്ടാകുന്നത്. മാത്രമല്ല ഇവാപ്പറേറ്ററിനകത്ത് വരുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം നമ്മൾ സബ് കൂൾ ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എക്സ്പാൻഡ് ചെയ്ത സാധനം എക്സ്പാൻഡ് ചെയ്യുന്നത് മാക്സിമം ലിക്വിഡ് ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഈ ഒരു പോയിന്റിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാച്ചുറേറ്റഡ്, അതായത് എക്സ്പാൻഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് 3 to 4 ആണ് എക്സ്പാൻഷൻ പ്രോസസ്സ്. ഈ ഒരു പ്രോസസ്സ്, അതായത് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങുമ്പോഴും ലിക്വിഡാണ്, എക്സ്പാൻഡ് ചെയ്ത് കഴിയുമ്പോഴും ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് സബ് കൂൾഡിൽ നിന്ന് ലിക്വിഡ് എക്സ്പാൻഡ് ചെയ്ത് വന്നാൽ ഈ ഒരു പോയിന്റിൽ എത്തിത്തരും. അപ്പോൾ എനിക്ക് എന്താണ്, എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങിയ 3 എന്ന് പറയുന്ന പോയിന്റ് ലിക്വിഡാണ്, 4 എന്ന് പറയുന്ന പോയിന്റും ലിക്വിഡാണ്. സോ ദാറ്റ് ഈസ് മോസ്റ്റ് എഫക്റ്റീവ്. അങ്ങനെ വരുമ്പോൾ എനിക്ക് എന്ത് കിട്ടും, ഇത്രത്തോളം എന്ത് കിട്ടും, റെഫ്രിജറേഷൻ എഫക്റ്റ് കിട്ടും. അപ്പോൾ എൻ്റെ റെഫ്രിജറേഷൻ എഫക്റ്റ് എനിക്ക് കൂട്ടാൻ പറ്റും ഈ ഒരു പ്രോസസ്സിൽ സബ് കൂളിംഗ് ആണെന്നുണ്ടെങ്കിൽ. ആ കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്, അണ്ടർ കൂളിംഗ് ഓർ സബ് കൂളിംഗ് എന്ന് പറയുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പ്രഷർ എൻതാൽപ്പി ഡയഗ്രാം ഓർ pH ഡയഗ്രാമാണ്. നമുക്ക് അവൈലബിൾ ആവുന്ന ഇങ്ങനെയാണ് നമ്മുടെ pH ഡയഗ്രാം. നമ്മൾ ചാർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആവുന്ന ഇതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളുടെ വേപ്പർ സാച്ചുറേറ്റഡ് വേപ്പർ ഡോം എന്ന് പറയുന്ന ലൈൻ എന്ന് പറയുന്നത്. ചേഞ്ച് കളർ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മളുടെ സാച്ചുറേറ്റഡ് ലിക്വിഡ് ലൈനും. ഇവിടെ വരുമ്പോഴത്തേക്ക് ക്രിട്ടിക്കൽ പോയിൻ്റായി, അത് കഴിയുമ്പോഴത്തേക്ക് സാച്ചുറേറ്റഡ് വേപ്പർ ലൈനുമായി. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലാണ് ലിക്വിഡ് പ്ലസ് വേപ്പറും, ഇതിൻ്റെ അപ്പുറത്ത് വേപ്പർ, ഇതിൻ്റെ ഇപ്പുറത്ത് ലിക്വിഡാണ്. കണ്ടീഷൻ ഇവിടെ ലിക്വിഡ് സബ് കൂൾഡാണ്, ഇത് ലിക്വിഡ് സബ് കൂൾഡാണ്, ഇവിടെ വേപ്പർ സൂപ്പർ ഹീറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് 2 പ്രഷർ തന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സപ്പോസ് പ്രഷർ 5 ബാറും ഇത് 5 ആണ്, 1 ബാറും ആണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും പോയിന്റുകൾ എന്ന് പറയുന്നത്. സോ 1 ബാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് എടുക്കും. വെറ്റ് കംപ്രഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡ്രൈ കംപ്രഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ നിന്ന് കംപ്രസ് ചെയ്യും. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്താണ്, ഐസെൻട്രോപിക് ലൈൻസ് ആണ്. അപ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഞാൻ ഇവിടെ നിന്നൊരു ലൈൻ വരച്ച് 5 എന്ന് പറയുന്ന പോയിന്റ് ഇതാണ്, പ്രഷർ ഇതാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് മീറ്റ് ചെയ്യിക്കും. അപ്പോൾ എനിക്ക് എന്ത് കിട്ടി, 1 കിട്ടി, 2 കിട്ടി. നേരെ ഇവിടെ നിന്ന് ബാക്കിലോട്ട് എടുത്ത് നേരെ സാച്ചുറേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് വരും. ഇനി ഇവിടെ നിന്ന് ഐസെൻതാൽപ്പിക്കലി ഞാൻ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റിലെത്തും. ഇവിടെ നിന്ന് വരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് കിട്ടി. സോ 1 2 3 4. അപ്പം ഈ ഒരു ഡയഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് കറസ്പോണ്ടിങ് ആയിട്ട് ഇവിടുന്ന് എൻതാൽപ്പി കിട്ടും, H1 എന്ന് പറയുന്ന പോയിന്റ് ഇവിടുന്ന് കിട്ടും, H2 എന്ന് പറയുന്ന പോയിന്റ് ഇവിടുന്ന് കിട്ടും. ഇവിടെ H1 ഉണ്ട്, ഇവിടെ H2 ഉണ്ട്, ഇവിടെ H4 ഉണ്ട്. സോ H1 - H4 ഡിവൈഡഡ് ബൈ H2 - H1 ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് COP കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു pH ഡയഗ്രാം വെച്ചിട്ടുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ കാര്യം, എങ്ങനെയാണ് നമ്മൾ അതിനകത്ത് പ്ലോട്ട് ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ മെൻഷൻ ചെയ്യുന്ന 1 to 2 കംപ്രഷൻ എന്നുള്ള രീതിയാണ്. ഇപ്പോൾ ഇവർ 1 എന്ന് പറയുന്നത് ഇവാപ്പറേഷൻ പ്രോസസ്സിലാണ് അവർ 1 എടുത്തിരിക്കുന്നത്. അത് ചെയ്യേണ്ട, നമ്മളെല്ലാം കോമൺ ഒരുമിച്ച് ചെയ്താൽ മതി. ദിസ് ഈസ് 1, ദിസ് ഈസ് 2, ദിസ് ഈസ് 3, ദിസ് ഈസ് 4. അറിയുന്നത് 1 to 2 ഐസെൻട്രോപിക് കംപ്രഷൻ, 2 to 3 കോൺസ്റ്റൻറ്റ് പ്രഷർ കണ്ടൻസേഷൻ പ്രോസസ് അല്ലെങ്കിൽ ഹീറ്റ് എക്സ്ചേഞ്ചിങ് പ്രോസസ്, 3 to 4
ഐസെൻതാൽപിക് എക്സ്പാൻഷൻ പ്രോസസ്, 4-1 കോൺസ്റ്റൻറ്റ് പ്രഷർ ഇവാപറേഷൻ പ്രോസസ്സ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഉള്ളത്. ക്ലിയർ ആണോ? അപ്പം ഈ കാര്യങ്ങളൊക്കെ ഞാനിനി അടുത്ത ക്ലാസ്സിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം.